നമസ്കാരം, എൻ്റെ പേര് മുജീബ് റഹ്മാൻ. ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്. നമ്മുടെ കൊച്ചി ഡിവിഷനുകളിൽ ഒരു കൗൺസിലർമാരും ഒരു കൊച്ചിൻ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരും ആരും തന്നെ ഇവിടുത്തെ പരിസരവാസികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. നിങ്ങൾ കണ്ണി കണ്ട സ്ഥലങ്ങളിലൊക്കെ മാലിന്യങ്ങൾ എവിടെയെങ്കിലും ഇട്ടോ, ആളുവിൻ്റെ ഭാഗങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ മാലിന്യങ്ങൾ ഇട്ടോ, ഞങ്ങളത് എടുത്തു മാറ്റിക്കോളാ എന്ന് ഒരു കൗൺസിലറും പറഞ്ഞിട്ടില്ല, ഒരു കോർപ്പറേഷനും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവർക്ക് ഞാനൊരു നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഡിവിഷനിലും പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന ബീപ്പ പോലത്തെ കുറ്റികൾ സ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, ഇത്തരം കുറ്റികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലുള്ള മാലിന്യങ്ങൾ തീർച്ചയായും ആ കുറ്റികളിൽ സ്ഥാപിച്ചിരുന്നേനെ, ഇട്ടിരുന്നേനെ. പക്ഷെ അതില്ലാത്തതിൻ്റെ പേരിലാണ്. പക്ഷെ എങ്കിലും പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്തരം സ്ഥലങ്ങളിൽ ഇടുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് വേണം ഇതുപോലെയുള്ള തോന്നിവാസം കാണിക്കേണ്ടത്. കണ്ണീ കണ്ട സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ മാലിന്യങ്ങൾ ഇട്ടിട്ട് ഈ കൗൺസിലർമാർ രാജിവെക്കണം, MLA സമാധാനം പറഞ്ഞു, കൊച്ചിൻ കോർപ്പറേഷൻ അനാസ്ഥ എന്നൊക്കെ പറഞ്ഞ് സമരങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഇത് കൊച്ചി നഗരസഭയും നമ്മുടെ ഈ പരിസരവാസികളും ഒത്തൊരുമയോടുകൂടി നിൽക്കേണ്ട ഒരു വിഷയമാണിത്. മുടക്ക് ദിവസങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ച് ശനി ഞായറും മുടക്ക് വന്നാൽ കോർപ്പറേഷൻ്റെ വാഹനങ്ങൾ ചില സമയങ്ങളിൽ വന്നില്ല എന്നിരിക്കാം, ഹർത്താലായാലും. പക്ഷേ ഇത്തരങ്ങൾ വരുമ്പോൾ അവരുടെ കുടുംബത്തെ തന്നെ സ്വരുക്കൂട്ടി വെച്ചിട്ട് മറ്റൊരു ദിവസത്തേക്ക് ഇത്തരം മാലിന്യങ്ങൾ കൊണ്ടുവിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അനാസ്ഥയൊക്കെ നമ്മൾ ഇവിടുത്തെ ഡിവിഷനിലെ ആളുകൾക്ക് തന്നെയാണ്. ഞാൻ ഈ കൊച്ചിൻ കോർപ്പറേഷനെയോ അല്ലെങ്കിൽ ഡിവിഷൻ കൗൺസിലർമാരെയോ പുകഴ്ത്തി പറയാൻ വേണ്ടിയല്ല ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കുറേയൊക്കെ നമ്മളും ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നിപ്പോൾ റോയൽ സിനിമ ടാക്കീസ് ഉണ്ടല്ലോ, അതിൻ്റെ മുമ്പിലുള്ള ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിക്ക് മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ട് ഞാനിത് പത്രമാധ്യമങ്ങളിൽ കൊടുത്തിട്ടുള്ളതാണ്. ഈ കൊച്ചിൻ കോർപ്പറേഷനിൽ പരാതിയും കൊടുത്ത് പരാതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ കൊച്ചിൻ നഗരസഭയുടെ വണ്ടി വന്ന് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് അവിടെ ഈ മരുന്നൊക്കെ ഇട്ട് ഈ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തിരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ കാണുന്ന ഈ അനാസ്ഥ. ഇത് കൊച്ചിൻ നഗരസഭയുടെ അനാസ്ഥയല്ല, ചുരുക്കി പറഞ്ഞ ഇവിടുത്തെ പരിസരവാസികളുടെ ശ്രദ്ധക്കുറവും ബുദ്ധിലായ്മയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി മേലിൽ ആരും ഇടരുതെന്നാണ് ഒരു പൊതുപ്രവർത്തകനായ എനിക്ക് പറയാനുള്ളത്. പൊതുജനങ്ങളോട്, കൊച്ചി നഗരസഭയോട് പറയാനുള്ളത് മറ്റൊരു വിഷയമാണ്. ഇതിക്ക് മുമ്പ് ഞാൻ നിവേദനം കൊടുത്തതാണ് എല്ലാ ഡിവിഷനുകളിലും എല്ലാ ഇടവഴികളിലും. ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.